ഏഷ്യൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മാറ്റത്തിന്റെ പുതിയ മുഖം സഞ്ജു ഫാഷൻ, എസ് ബി ടി ജംഗ്ഷൻ, ശ്രീകൃഷ്ണപുരം, പാലക്കാട്. ഹിംസ് അൽ ഷിഫ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ. മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക് മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്. മദർ കെയർ ഹോസ്പിറ്റൽ, പ്രൊവൈഡിംഗ് കെയർ വിത്ത് കൈൻഡ്നസ്. നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭൂതപ്പുഴയ്ക്ക് കുറുകെ കാളിക്കടവിൽ പുതിയ പാലം. പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് പാലം വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. എഡിജിപി അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും പി വി അൻവർ എംഎൽഎ. ഇടവണ്ണ കേസിൽ നിരപരാധിയെ എം ആർ അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിച്ചു. വാണിയംകുളത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പരിഷ്കാരവുമായി പഞ്ചായത്ത് ട്രാഫിക് നിയന്ത്രണ സമിതി. കോതകുശി റോഡ് മുതൽ കൈലാട് റോഡ് വരെ പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കും. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയിൽ നിലവിലെ രണ്ട് ക്രോസിംഗ് സ്റ്റേഷന് പുറമെ പുതിയ രണ്ടെണ്ണം കൂടി സ്ഥാപിക്കാൻ നടപടി തുടങ്ങി. കുലുക്കല്ലൂരിലും മേലാറ്റൂരിലുമാണ് ഇവ സ്ഥാപിക്കുക. ഇവയ്ക്ക് റെയിൽവേ ടെൻഡർ ക്ഷണിച്ചു. തൂതപ്പുഴയ്ക്ക് കുറുകെ കാളിക്കടവിൽ പുതിയ പാലം. പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് പാലം വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. രണ്ടു മാസം കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പിന് നൽകും. തൂതപ്പുഴയ്ക്ക് കുറുകെ കാളികടവിൽ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനായി ഇൻവെസ്റ്റിഗേഷൻ നടപടിയുടെ ഭാഗമായാണ് മഞ്ചേരി പി ഡബ്ല്യു ഡി പാലം വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിനോദ് കുമാർ ചാലിൽ പദ്ധതി പ്രദേശം സന്ദർശനം നടത്തിയത്. ഇൻവെസ്റ്റിഗേഷൻ നടപടികൾക്കായി 5.14 ലക്ഷം രൂപ അനുവദിക്കുകയും ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പ്രൊജക്ട് റിപ്പോർട്ട് 2018 പ്രളയത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കി നിശ്ചയിക്കേണ്ടതുകൊണ്ടാണ് ഫണ്ട് വകയിരുത്തി പുതിയ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അപ്രോച്ച് റോഡിന് വേണ്ട സ്ഥലം, പുഴ എന്നിവിടങ്ങളിലെല്ലാം സംഘം പരിശോധന നടത്തി ഓണത്തിനുശേഷം നടപടികൾ ആരംഭിക്കും. രണ്ടു മാസം കൊണ്ട് തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പിന് നൽകും. തുടർന്ന് ഡിസൈൻ നടപടികൾ പൂർത്തിയാക്കി സർക്കാരിലേക്കും സമർപ്പിക്കും. പാലം പ്രവൃത്തികൾക്ക് വലിയ പിന്തുണയാണ് സമൂഹത്തിൽ നിന്നും ലഭിച്ചതെന്ന് പാലം ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ഇതിനാവശ്യമായിട്ടുള്ള പദ്ധതി അപ്രോച്ച് റോഡിനാവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 7-8 പാർട്ടികൾക്ക് അഡ്വാൻസ് കൊടുത്തുകൊണ്ട് സ്ഥലം ഏറ്റെടുക്കാൻ സന്നദ്ധരായിട്ടുണ്ട്. മാത്രമല്ല, ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് അലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും 5 ലക്ഷം രൂപ വീതം 10 ലക്ഷം രൂപ ഇതിനുവേണ്ടി അവരുടെ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേക അനുമതിക്ക് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് വികസന സമിതി മുഖേന സർക്കാരിലേക്ക് ഫയൽ പോയിട്ടുണ്ട്. അത് വരുന്നതോടുകൂടി ഒരു 2-3 മാസത്തിനകത്ത് ഇതിൻ്റെ സ്ഥലമെടുപ്പ് പൂർത്തിയാക്കിക്കൊണ്ട് മരണാനുമതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള എഡിജിപി അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും പി വി അൻവർ എംഎൽഎ. ഇടവണ്ണ കേസിൽ നിരപരാധിയെ എം ആർ അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെയും ഫോൺ ചോർത്തുന്നുവെന്നും പി വി അൻവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എം ആർ അജിത് കുമാർ തിരുവനന്തപുരത്ത് കവടിയാറിൽ വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ട്. കവടിയാറിൽ 15,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് അജിത് കുമാർ പണിയുന്നതെന്ന് പി വി അൻവർ ആരോപിച്ചു. 15 കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങിയതെന്നും ഇതിനുള്ള പണം അജിത് കുമാറിന് എവിടുന്ന് കിട്ടിയെന്നും പി വി അൻവർ ചോദിക്കുന്നു. ഇടവണ്ണക്കേസിൽ നിരപരാധിയെ എം ആർ അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിക്കുന്നു. ഇടവണ്ണ യുവാവ് വെടിയേറ്റു മരിച്ച കേസിൽ പ്രതിയായ ഷാൻ ഒരിക്കലും ഭർത്താവിനെ കൊല്ലില്ലെന്നാണ് മരിച്ച റിതാന്റെ ഭാര്യ തന്നോട് പറഞ്ഞത്. കേസിൽ കള്ളമൊഴി നൽകാൻ ഭാര്യയ്ക്കുമേൽ പോലീസ് വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി, ക്രൂരമായി മർദ്ദിച്ചു. അവർ വഴങ്ങിയില്ല. മരിച്ച റിതാന്റെ 2 ഫോണും കണ്ടെത്താനായിട്ടില്ലെന്നും അൻവർ പറയുന്നു. ഈ സംഭവം നടന്നു, ഈ പറയുന്ന ഷാൻ തന്നെയാണ് അവരുടെ വണ്ടി വാടക എടുത്തിരുന്ന റെന്റേക്കാരന് ഈ കൊണ്ടോട്ടി പാർക്ക് അവിടെ ആ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഫ്രണ്ടിന് വേണ്ടി മനുഷ്യന്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് അപ്പൊ ആ പൈസ തീർന്നത് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ വിളിച്ചത്.
അങ്ങനെ അവിടെ പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് വീട്ടിൽ ഇവരെയും കുട്ടി ഇറങ്ങി ജാമിയ കോളേജിന്റെ അടുത്ത് അവരെ ചായ കുടിച്ച് സിഗരറ്റ് വെച്ച് പോകാൻ വേണ്ടിയില്ല. ഈ വന്നവന്റെ സ്കൂട്ടറിലാണ് പോയിരുന്നത്. അപ്പോൾ വേറെ വണ്ടി കാത്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഇവർ ഫോൺ വന്നു മരിച്ചത്. അപ്പോൾ ആ ഫോൺ കട്ട് ചെയ്തിട്ട് ഈ ഷാനിനോട് ഈ കൊന്നെന്ന് പറയുന്നതിനോട് പറഞ്ഞു നമ്മളൊന്ന് ഫോണിൽ എനിക്ക് വേറെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഇവരവിടുന്ന് തിരിയാണ്. ഇവരെയും സ്കൂട്ടർ ഓടിച്ചോ വീട്ടിലേക്ക് പോകുന്നു. പിന്നെ ഈ പറയുന്ന ഇവന്റെ വീട്ടിലെ തൊട്ടടുത്ത മരത്തിന്റെ മുകളിലാണ് ഇന്ന് മൊത്തം ഉറപ്പാട്ടായിരുന്നു. അപ്പൊ ആ വീട്ടിൽ നിന്ന് ഇവന്റെ കൂടെ വന്നു എന്ന ഒറ്റ കാരണം വെച്ചിട്ടാണ് അജിത് കുമാറിന്റെ സംഘം വിമാനത്താവളത്തിൽ നിന്നും കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ട്. മുജീബ് എന്നയാളാണ് എം ആർ അജിത്തിന്റെ പ്രധാന സഹായി. മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെയും ഫോൺ ചോർത്തുന്നുവെന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സി സി എൻ മലപ്പുറം. വാണിയംകുളത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പരിഷ്കാരവുമായി പഞ്ചായത്ത് ട്രാഫിക് നിയന്ത്രണ സമിതി. കോത്തക്കുറിശ്ശി റോഡ് മുതൽ കൈലാട് റോഡ് വരെ പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കും. ഷൊർണൂർ പട്ടാം വിഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ് ഉണക്കമീൻ മാർക്കറ്റിന് സമീപത്തേക്ക് മാറ്റും. ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള ടൗണിലെ ബസ് സ്റ്റോപ്പ് നിലവിലെ സ്ഥലത്തു തന്നെ നിലനിർത്തും. കൈലാട് റോഡിൽ നിന്ന് വരുന്ന ബസ്സുകൾക്കുള്ള സ്റ്റോപ്പ് പെട്രോൾ പമ്പ് കഴിഞ്ഞ് കിഴക്കുഭാഗത്തേക്ക് മാറ്റും. കൈലാട് റോഡിന് എതിർവശത്തുണ്ടായിരുന്ന ഷൊർണൂർ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ് കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശത്തേക്ക് മാറ്റും. കോതക്കുറിശ്ശി റോഡ് മുതൽ കൈലാട് റോഡ് വരെ പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കും. കോതക്കുറിശ്ശി റോഡ് ജംഗ്ഷൻ മുതൽ കൈലാട് ജംഗ്ഷൻ വരെ റോഡരികിൽ ബൈക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ പാർക്കിങ്ങും വാഹനങ്ങളിലടക്കമുള്ള എല്ലാ തെരുവ് കച്ചവടങ്ങളും നിരോധിക്കും. കൂടാതെ കൈലാട് കോതക്കുറിശ്ശി മാനന്നൂർ റോഡുകളിൽ 100 മീറ്റർ ദൂരത്തേക്ക് പാർക്കിംഗ് നിരോധിക്കും. സെപ്റ്റംബർ 1 മുതൽ പുതിയ പരിഷ്കാരം നിലവിൽ വരുമെന്ന് വാണിയംകുളം പഞ്ചായത്ത് ട്രാഫിക് നിയന്ത്രണ സമിതി അറിയിച്ചു. സി സി എൻ ഒറ്റപ്പാലം. കോങ്ങാട് അഗ്നിരക്ഷാ നിലയത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടനം കോങ്ങാട് കാഞ്ഞിക്കുളം റോഡിലെ കോട്ടപ്പടി മൃഗാശുപത്രിക്ക് സമീപം നടന്നു. കെ ശാന്തകുമാരി MLA ഉദ്ഘാടനം നിർവഹിച്ചു. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റ് അടിയന്തരമായി ഫയർ സ്റ്റേഷൻ സ്ഥാപിച്ച പ്രവർത്തനം തുടങ്ങി. ആ 50% വെച്ചിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റനുബന്ധ മണ്ണ് പരിശോധനയും അതിന്റെ പ്ലാനും പദ്ധതികളുമെല്ലാം PWD ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് തയ്യാറാക്കി അതിനാവശ്യമായ ഫണ്ട് 2021-22 സാമ്പത്തിക വർഷം അനുവദിക്കുന്നുണ്ട്. ഇപ്പൊ അത് യാഥാർത്ഥ്യമാകുകയാണ്. അതോടൊപ്പം തന്നെ കല്ലടിക്കോട് പോലീസ് സ്റ്റേഷൻ ഇപ്പോഴും ഇറിഗേഷന്റെ ചെറിയ പഴയ ക്വാർട്ടേഴ്സിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു പോലീസ് സ്റ്റേഷനാണ്. ഈ രണ്ട് പോലീസ് സ്റ്റേഷനാണ് മങ്കരയിൽ സ്വന്തമായി കെട്ടിടം വളരെ മുമ്പേ തന്നെ ഉള്ളത്. 3rd മങ്കര അത് കഴിഞ്ഞാൽ പിന്നെ കല്ലടിക്കോടാണ്. ആ കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനും കഴിഞ്ഞ വർഷം 3 കോടി രൂപ പുതിയ കെട്ടിടത്തിന് വേണ്ടി ഫണ്ട് പാസ്സായി. ബജറ്റിൽ തന്നെ ഫണ്ട് പാസ്സായി. അതിന് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ കോങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജിത് അധ്യക്ഷനായി. 3 വർഷം മുൻപാണ് കോങ്ങാട് പഞ്ചായത്ത് പെരിങ്ങോടുള്ള കൈരളി ഓഡിറ്റോറിയം നവീകരിച്ച് ഫയർ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ആവശ്യത്തിന് സൗകര്യങ്ങൾ പോലും ഇല്ലാതെ വളരെ പരിമിതമായ സൗകര്യങ്ങളിലാണ് ഫയർ സ്റ്റേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സംസ്ഥാന സർക്കാർ 2.5 കോടി രൂപ നീക്കിവച്ചാണ് ഫയർ സ്റ്റേഷൻ നിർമ്മാണം ആരംഭിക്കുന്നത്. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി സേതുമാധവൻ മുഖ്യാതിഥിയായി. ഫയർ സ്റ്റേഷൻ ഓഫീസർ NK ഷാജി, റീജിയണൽ ഫയർ ഓഫീസർ KK ഷിജു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP ബിന്ദു, ജില്ലാ ഫയർ ഓഫീസർ ടി അനൂപ്, കൂടാതെ വിവിധ വാർഡ് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലം 6 വർഷം മുൻപാണ് കോങ്ങാട് അഗ്നിരക്ഷാ നിലയത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനായി കൈമാറിയത്. മണ്ണൂർ, മുണ്ടൂർ, കേരളശ്ശേരി, കോങ്ങാട്, കരിമ്പ, കാരാക്കുറിശ്ശി, കടമ്പഴിപ്പുറം, ശ്രീകൃഷ്ണപുരം, പൂക്കോട്ടുകാവ്, വെള്ളിനേഴി എന്നീ ഗ്രാമപഞ്ചായത്തുകളാണ് നിലയത്തിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്നത്. CCN കടമ്പഴിപ്പുറം. ബാലസംഘം ശ്രീകൃഷ്ണപുരം ഏരിയ സമ്മേളനം നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലിജി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സുന്ദര നവലോകം. നമ്മൾ പഠിച്ചിട്ട് ഡോക്ടറോ എഞ്ചിനീയറോ ആവും എന്നാണോ നമ്മൾ പറയേണ്ടത്? പഠിച്ച് ഞങ്ങൾ ഡോക്ടറാവും, പഠിച്ച് ഞങ്ങൾ എഞ്ചിനീയർ ആവും, എന്നിട്ട് ഞങ്ങൾ സമത്വ സുന്ദര നവലോകം ഉണ്ടാക്കും എന്നാണോ ബാലസംഘം പറയുന്നത്? പിന്നെന്താ പറയാ, പഠിച്ച് ഞങ്ങൾ നല്ലവരാകും, നല്ല കുട്ടികളാവും എന്നാ പറയണത് അല്ലേ? അല്ലേ, നല്ല കുട്ടികളെന്ന് പറഞ്ഞാൽ എന്താ? നല്ല കുട്ടികൾ എന്ന് പറഞ്ഞാൽ രാവിലെ മുടിയൊക്കെ ചീവി നല്ല ചന്തവ കുപ്പായിട്ടിട്ട് നിൽക്കുന്ന കുട്ടികളാണോ നല്ല കുട്ടികൾ? അങ്ങനെയുള്ള കുട്ടികളാണോ? അല്ല, നല്ല കുട്ടികൾ എന്ന് പറഞ്ഞാൽ മനസ്സിൽ നന്മയുള്ള കുട്ടികളാണ് അല്ലേ? നല്ല കുട്ടികൾ അല്ലേ?
നമ്മുടെ കൂടെ ഓടുന്ന ആള് ഒന്ന് വീണു പോയാൽ അവരെ കൈപിടിച്ച് ഉയർത്തുന്ന നല്ല കുട്ടികൾ, നല്ല മനസ്സിനുടമകളായിട്ടുള്ള കുട്ടികളെയാണ് നല്ല കുട്ടികൾ എന്ന് വിളിക്കുക, അല്ലെ? അല്ലേ? അപ്പൊ അങ്ങനെ നല്ല കുട്ടികളാണോ നമ്മളെല്ലാരും? ഏരിയ പ്രസിഡന്റ് സാന്ത്ര സുനിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ആർ സൂരജ് പതാക ഉയർത്തലിന് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സാന്ത്ര സുനിൽ പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ എം സി വാസുദേവൻ സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ആർ സൂരജ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലിജി സുരേഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPIM ഏരിയ സെക്രട്ടറി അരവിന്ദാക്ഷൻ, ബാലസംഘം ജില്ലാ ജോയിന്റ് കൺവീനർ സി സച്ചിദാനന്ദൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രാഘ, CP സുധാകരൻ, ഏരിയ കൺവീനർ ടി രാമകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം സാരംഗ് രാഘവൻ, പുതിയതായി തിരഞ്ഞെടുത്ത കൺവീനർ AC രാമകൃഷ്ണൻ തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പുതിയതായി തിരഞ്ഞെടുത്ത ഏരിയ സെക്രട്ടറി ആർ സൂരജ് സമ്മേളനത്തിന് നന്ദി പറഞ്ഞു. CCN കടമ്പഴിപ്പുറം. ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും ട്രോമാ കെയറും ചേർന്ന് നടപ്പിലാക്കുന്ന കെയർ പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കളക്ടർ VR വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മാനസികമായി വെല്ലുവിളി നേരിടുന്ന പലർക്കും, ഒരുപക്ഷെ അവർക്ക് തന്നെ, അവരുടെ കുടുംബത്തിനും, ഒരുപക്ഷെ സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അവരെ റെസ്ക്യൂ ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ട ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാർക്ക് തീർത്തും ചലനശേഷി ഇല്ലാത്തവരുണ്ട്, തീർത്തും കിടപ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേർ, അവർക്ക് വിവിധ ആവശ്യങ്ങളുണ്ട്. ഇത് കണ്ടെത്തി അവരെ സഹായിക്കുക, അതിനേക്കാൾ വലിയൊരു മഹത്തരമായ കാര്യമില്ല. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ക്ലേശകരമായ സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ അടിയന്തര സാഹചര്യങ്ങളിൽ മോചിപ്പിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾ, മഹാരോഗങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ പരിശീലനം ലഭിച്ച കെയർ പ്രവർത്തകർ നേരിട്ടെത്തി സംരക്ഷണം നൽകുകയും ആവശ്യമെങ്കിൽ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും. അതിക്രമങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് സഹായം നൽകാനും കെയർ പദ്ധതിയിലെ വോളണ്ടിയർമാർ പ്രാപ്തരാണ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കളക്ടർ VR വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ADM NM മെഹറലി അധ്യക്ഷത വഹിച്ചു. ബ്രോഷർ പ്രകാശനം ജില്ലാ സബ് ജഡ്ജ് ഷാബിർ ഇബ്രാഹിം അസിസ്റ്റന്റ് കളക്ടർ VM ആര്യയ്ക്ക് നൽകി നിർവഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീപ മൊന്താസ്, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ ആശമോൾ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. CCN മലപ്പുറം. പുലാപ്പറ്റ കല്ലടിക്കോട് ഗണേശോത്സവ ആഘോഷങ്ങൾക്ക് പുലാപ്പറ്റയിൽ തുടക്കമായി. 7 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പൂജകൾക്കായി പുലാപ്പറ്റ പത്തീശ്വരം ക്ഷേത്ര സമീപത്ത് ഗണേശ വിഗ്രഹം വെച്ച് തുടക്കം കുറിച്ചു. പ്രഖണ്ഡ് കമ്മിറ്റി പ്രസിഡന്റ് എം പ്രമോദ് പനയംപാടം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. 7 വരെയുള്ള പൂജാ ചടങ്ങുകൾ കഴിഞ്ഞ് 8 നിമജ്ജന മഹാശോഭയാത്ര ഇന്നും നാളെയും കഴിഞ്ഞ് തുടർന്നുള്ള 5 വിവിധ പ്രോഗ്രാമായിട്ടാണ് ഈ വർഷത്തെ ഗണേശോത്സവം പത്തീശ്വരത്ത് ആഘോഷിക്കുന്നത്. നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ മുതൽ വിവിധ പരിപാടികൾ, ഓരോ ദിവസവും സ്റ്റേജ് പ്രോഗ്രാമുകളും ഉണ്ടാവും. അതിനുശേഷം 6 ഇവിടെ ഒരു അന്നദാനം, അതേപോലെ 7 മഹാഗണപതി ഹോമം. അന്നത്തെ ദിവസത്തോടുകൂടി നമ്മുടെ പൂജകൾ പൂർത്തിയായി 8 സെപ്റ്റംബർ 8 നിമജ്ജന മഹാശോഭയാത്ര. അന്ന് രാവിലെ ഗ്രാമപ്രദക്ഷിണം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം 2 ഇവിടെ നിന്നും നമ്മുടെ നിമജ്ജന മഹാശോഭയാത്ര പുറപ്പെടും. കെ നിഷാദ് അധ്യക്ഷനായി, വി രാമചന്ദ്രൻ, പി രാംകുമാർ, ശ്രീഹരി, കെ വിനോദ് കുമാർ, കെ സോമൻ എന്നിവർ സംസാരിച്ചു. CCN മണ്ണാർക്കാട്. 3 ആൾമറയില്ലാത്ത കിണറ്റിൽ അകപ്പെട്ട നായയെ രക്ഷപ്പെടുത്തി TDRF വോളണ്ടിയർമാർ. പെരുമണ്ണാക്ലാരി പഞ്ചായത്തിലെ 8 നിലപ്പറമ്പ് എന്ന സ്ഥലത്ത് 3 ഒരു നായ കിണറ്റിൽ വീണ് കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ TDRF സംഘത്തെ വിളിച്ചു, അവർ വന്നു ജീവനോടെ രക്ഷപ്പെടുത്തി. CCN മലപ്പുറം. PV അൻവറിന്റെ വെളിപ്പെടുത്തലോടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക്
സ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മിക അവകാശം നഷ്ടമായെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. പെരിന്തൽമണ്ണയിൽ FITU സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ് ഭരണപക്ഷ MLA ആയ ഉപ്പനിയനായ അൻവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പോലീസ് സംവിധാനങ്ങളും ചേർന്നുകൊണ്ട് നടത്തിയ നീക്കങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. PV അൻവറിന്റെ വെളിപ്പെടുത്തൽ കേരളത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. സംഘപരിവാറും കേരള പോലീസും മുഖ്യമന്ത്രിയുടെ ഓഫീസും ചേർന്ന അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണെന്ന ആക്ഷേപം നേരത്തെ നിലനിൽക്കുന്നതാണ്. ജനപ്രതിനിധി അടക്കമുള്ള സിനിമാ നടന്മാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണവും കർശന നിയമ നടപടികളും ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. FITU ദേശീയ ജനറൽ സെക്രട്ടറി ജോസഫ് ജോൺ, വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, അസറ്റ് ചെയർമാൻ എസ് കമറുദ്ദീൻ, വിമൻ ജസ്റ്റിസ് സംസ്ഥാന സെക്രട്ടറി ഉമൈറ, പ്രവാസി വെൽഫെയർ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാബിർ വടക്കാങ്ങര, വെൽഫെയർ പാർട്ടി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് അത്തീഖ് ശാന്തപുരം എന്നിവർ സംസാരിച്ചു. തസ്ലീം അമ്പാട് സ്വാഗതവും ഉസ്മാൻ മുല്ലക്കര നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിൽ പ്രകടനം നടന്നു. CCN പെരിന്തൽമണ്ണ. കേരളത്തിലെ ഏറ്റവും വലിയ കന്നുകാലി ചന്തയുടെ മുഖം മാറുന്നു. സംസ്ഥാന സർക്കാരിൽ നിന്ന് 1 കോടി രൂപ വിനിയോഗിച്ചാണ് വാണിയംകുളം ചന്തയുടെ നവീകരണം. പുതിയ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയായതായി പഞ്ചായത്ത് അധ്യക്ഷൻ അറിയിച്ചു. കന്നുകാലികളെ നിർത്തിയിടുന്ന ചെളി നിറഞ്ഞ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കും. ഇതോടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന 100 കണക്കിന് കന്നുകാലികളെ വൃത്തിയുള്ള സ്ഥലത്ത് നിർത്താൻ കഴിയും. അതോടൊപ്പം ചന്തയ്ക്കകത്തെ കെട്ടിടത്തിൽ കച്ചവടക്കാർക്ക് വിശ്രമമുറിയും ഒരുക്കും. ഇരുനില കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ കച്ചവട സ്ഥാപനങ്ങളാണ്. മുകളിൽ വിശ്രമ കേന്ദ്രം കൂടി വന്നാൽ പഞ്ചായത്തിന് അത് വരുമാന മാർഗം കൂടിയാകും. ചന്തയിൽ പുതിയ ജലസംഭരണി സ്ഥാപിച്ച് ശുദ്ധജല വിതരണം നടത്തും. 2 ഏക്കറിലധികം സ്ഥലത്താണ് നിലവിൽ വാണിയംകുളം ചന്ത സ്ഥിതി ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാ വ്യാഴാഴ്ചകളിലും വാണിയംകുളത്തേക്ക് ലോഡ് കണക്കിന് കന്നുകാലികളാണ് എത്തുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ചന്ത മാലിന്യ പരിപാലന പ്രവർത്തനത്തിൽ 12.42 ലക്ഷം രൂപ വിനിയോഗിച്ച് പകുതി ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചിരുന്നു. എന്നാൽ ബാക്കി ഭാഗങ്ങളുടെ പണികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 1 കോടിയുടെ വികസനം കൂടി കന്നുകാലി ചന്തയിൽ നടപ്പാകുമ്പോൾ കൂടുതൽ കച്ചവട സാധ്യതയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. CCN ഒറ്റപ്പാലം. പെരിന്തൽമണ്ണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൂടെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പകൽ വീട്ടിലെ അംഗങ്ങളുടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണക്കളികളും ഓണപ്പാട്ടും ഓണസദ്യയുമായാണ് പകൽ വീട്ടിലെ അംഗങ്ങൾ ഓണാഘോഷം ഗംഭീരമാക്കിയത്. മനോഹരമായ ഓണപ്പൂക്കളം ഒരുക്കിയാണ് പകൽ വീട്ടുകാരുടെ ഓണം. കൂടെയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വിമൻസ് വിങ്ങും ചേർന്നാണ് ആഘോഷിച്ചത്. കൂടെ എന്നൊരു സംഘടന പെരിന്തൽമണ്ണയിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് അവരെ ശാക്തീകരിക്കാനായിട്ട് വേണ്ടി പ്രവർത്തിക്കുന്ന 2018 മുതലുള്ള ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ് കൂടെ. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ എല്ലാ ശനിയാഴ്ചകളിലും പകൽ വീട്, അതായത് വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയാണ് പകൽ വീട്. ഇന്ന് പകൽ വീടിന്റെ ഓണാഘോഷം കൂടെ ഡോക്ടേഴ്സിന്റെ സംഘടനയായ സ്ത്രീ സംഘടനയായ വിമയും കൂടി ചേർന്നിട്ട് ഇന്ന് നടത്തുകയാണ്. തിരുവാതിര കളിയും ഓണപ്പാട്ടും ഓണക്കളികളുമായി പകൽ വീട്ടിലെ അമ്മമാരും അച്ഛന്മാരും ഓണാഘോഷം വർണ്ണാഭമാക്കി. Thank you.
ഓണക്കളികളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. ഒരുപാട് ഗെയിം നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പൊട്ടുകുത്തിയ ആളെ കണ്ടെത്തുന്നത്, അതുപോലെ ഒരു നിശ്ചിത സമയം കൊണ്ട് ഒരു ടവലിൽ പിന്നുകുത്തിയ ആളെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കൂടെയുടെ അംഗങ്ങളും പൊതുപുറത്തുനിന്നൊരു ടീമും കൂടി ചേർന്നിട്ടുള്ള കൂടെയുടെ അംഗങ്ങളടക്കമുള്ള ടീമിന്റെ ഒരു മനോഹരമായ ഒരു തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. ഇനി പകൽ വീട്ടിലെ അംഗങ്ങളുടെ പാട്ട്, ഓണപ്പാട്ടുകള്, അങ്ങനെ വിവിധ പരിപാടികൾ ഇനി നടക്കാൻ ഇരിക്കുന്നുണ്ട്. ഓണാഘോഷ പരിപാടിക്ക് കൂടെ അംഗങ്ങളായ ഡോക്ടർ ഫെബിന സീതി, റസീന റഫീഖ്, ഉഷ മണലായ, സബിത റുഖിയ, വിമ അംഗങ്ങളായ ഡോക്ടർ കൊച്ചു എസ് മണി, ഡോക്ടർ നിഷ, റസ്ല എന്നിവർ നേതൃത്വം നൽകി. വിമയ്ക്ക് അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ ഓരോ നമ്മുടെ പഞ്ചായത്തുകളിലും എല്ലാം ഇങ്ങനെ ഉണ്ടായാൽ മാത്രമേ, എന്താ പറയുക, ഇതൊരു ഓണം ഒരു പ്രത്യാശയുടെ ആഘോഷമാണ്. അതുപോലെ നമ്മൾ ഈ ദുരന്തങ്ങളും എല്ലാം ഇപ്പം അടുത്ത ഉരുൾപൊട്ടൽ എല്ലാം അനുഭവിച്ചുകൊണ്ടുവരുന്ന ഈ ഒരു സമയത്ത് ഇത്രയും നല്ല ഒരു രീതിയിൽ എല്ലാവർക്കും ആ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു പ്രത്യാശ, സന്തോഷം, ഉണർവ്, ഒരു കൊല്ലത്തേക്കുള്ളൊരു ഉണർവ് നൽകാൻ കഴിഞ്ഞതിൽ ഈ പകൽ വീടിൻ്റെ ഓർഗനൈസേഴ്സും അതുപോലെ കൂടെ വിമ ഈ വന്ന എല്ലാ പ്രായമുള്ള മാതാപിതാക്കളെയും എല്ലാവരും മനസ്സ് തുറന്ന സന്തോഷം. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയിൽ നിലവിലെ രണ്ട് ക്രോസിംഗ് സ്റ്റേഷന് പുറമെ പുതിയ രണ്ടെണ്ണം കൂടി സ്ഥാപിക്കാൻ നടപടി തുടങ്ങി. കുലുക്കല്ലൂരിലും മേലാറ്റൂരിലുമാണ് ഇവ സ്ഥാപിക്കുക. ഇവയ്ക്ക് റെയിൽവേ ടെൻഡർ ക്ഷണിച്ചു. കുലുക്കല്ലൂരിലും മേലാറ്റൂരിലുമാണ് ഇവ വരിക. ഇവയ്ക്ക് റെയിൽവേ ടെൻഡർ ക്ഷണിച്ചു. പാതയിൽ ഒരേ സമയം കൂടുതൽ ട്രെയിനുകൾ കടന്നു പോവാൻ സൗകര്യമൊരുക്കുന്നതാവും കുലുക്കല്ലൂർ മേലാറ്റൂർ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ വരവ്. കുലുക്കല്ലൂരിൽ 9.01 കോടിയും മേലാറ്റൂരിൽ 8.04 കോടി രൂപയുമാണ് പദ്ധതിക്ക് ചിലവിടുക. നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തിയാക്കും. 65 കിലോമീറ്റർ ദൂരമാണ് നിലമ്പൂർ ഷൊർണൂർ പാതയ്ക്ക്. അങ്ങാടിപ്പുറത്തും വാണിയമ്പലത്തും മാത്രമാണ് നിലവിൽ ക്രോസിംഗ് സ്റ്റേഷനുകളുള്ളത്. ഒറ്റവരി പാതയായതിനാൽ ട്രെയിനുകൾക്ക് പരസ്പരം കടന്നു പോവാൻ ഏറെ ദൂരം ചെന്ന ശേഷമേ സാധിക്കൂ. ഇതിനായി ട്രെയിനുകൾ ക്രോസിംഗ് സ്റ്റേഷനിൽ കൂടുതൽ നേരം പിടിച്ചിടുകയാണിപ്പോൾ. അതിലുപരി പുതിയ പാസഞ്ചർ ട്രെയിനുകൾക്ക് അനുവദിക്കുന്നതിനും തടസ്സം പരസ്പരം ക്രോസ് ചെയ്തു പോവാൻ വേണ്ടത്ര സ്റ്റേഷനുകളില്ലെന്നാണ്. ഇനി ഷൊർണൂരിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ കുലുക്കല്ലൂർ, അവിടെ നിന്ന് 13 കിലോമീറ്റർ കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം, വീണ്ടും 12 കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ മേലാറ്റൂർ, 15 കിലോമീറ്റർ പിന്നിട്ടാൽ വാണിയമ്പലം എന്നിങ്ങനെയാണ് ഇതോടെ ക്രോസിംഗ് സൗകര്യം വരിക. രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകൾ കൂടി യാഥാർത്ഥ്യമായാൽ നാലിടത്ത് വെച്ച് ട്രെയിനുകൾക്ക് പരസ്പരം കടന്നു പോവാം. കൂടുതൽ ട്രെയിനുകളെ ഒരേ സമയം ഈ പാതയിൽ കടത്തിവിടാനാവുമെന്നാണ് പ്രത്യേകത. പാസഞ്ചർ ട്രെയിനുകൾക്ക് പുറമെ അങ്ങാടിപ്പുറത്തെ FCI ഗോഡൌണിലേക്ക് ഗുഡ്സ് ട്രെയിനുകൾ വരുന്നതുകൊണ്ട് പലപ്പോഴും യാത്രാവണ്ടികൾ പിടിച്ചിടേണ്ട സ്ഥിതിയുമുണ്ട്. രണ്ട് സ്റ്റേഷനുകളിൽ കൂടി ക്രോസിംഗ് സൗകര്യമാവുന്നതോടെ കൂടുതൽ യാത്രാവണ്ടികൾക്കും സാധ്യതയായി. CCN പെരിന്തൽമണ്ണ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭൂതപ്പുഴയ്ക്ക് പുറകെ കാളിക്കടവിൽ പുതിയ പാലം. പദ്ധതിരേഖ തയ്യാറാക്കുന്നതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് പാലം വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. ADGP അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും PV അൻവർ MLA. ADGP അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും PV അൻവർ MLA. ഇടവണ്ണക്കേസിൽ നിരപരാധിയെ MR അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിച്ചു. വാണിയംകുളത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പരിഷ്കാരവുമായി പഞ്ചായത്ത് ട്രാഫിക് നിയന്ത്രണ സമിതി. കോതകുശി റോഡ് മുതൽ ചൈലയാട് റോഡ് വരെ പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കും. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാതയിൽ നിലവിലെ രണ്ട് ക്രോസിംഗ് സ്റ്റേഷന് പുറമെ പുതിയ രണ്ടെണ്ണം കൂടി സ്ഥാപിക്കാൻ നടപടി തുടങ്ങി. കുലുക്കല്ലൂരിലും മേലാറ്റൂരിലുമാണ് ഇവ സ്ഥാപിക്കുക. ഇവയ്ക്ക് റെയിൽവേ ടെൻഡർ ക്ഷണിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം. CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് മാറ്റത്തിന്റെ പുതിയ മുഖം സഞ്ജു ഫാഷൻ, SBT ജംഗ്ഷൻ, ശ്രീകൃഷ്ണപുരം, പാലക്കാട്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ. മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക് മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
മദർ കെയർ ഹോസ്പിറ്റൽ, പ്രൊവൈഡിംഗ് കെയർ വിത്ത് കൈൻഡ്നസ്.